നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഷോളിന് തീപിടിച്ചു. പാലക്കാട് അകത്തേത്തറ ശബരി ആശ്രമത്തിലെ പരിപാടിക്കിടെയായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. അദ്ദേഹം ഗാന്ധി പ്രതിമയെ ആദരമർപ്പിക്കാൻ കുനിഞ്ഞപ്പോൾ ആ ഒരു മുന്നിൽ കത്തിച്ചു വെച്ചിരുന്ന ദീപത്തിൽ നിന്നും തീ കത്തുകയായിരുന്നു, ഷോളിൽ കത്തി കയറുകയായിരുന്നു. ഷോളിന് തീ പടർന്നത് ഉടൻ തന്നെ ശ്രദ്ധയിൽപ്പെട്ടു. വലിയൊരു അപകടമാണ് ഒഴിവായി പോയത്. ചുറ്റും നിന്നവരാണ് ആദ്യം ഇത് കണ്ടത്. ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരും വൻ ഇടപെടൽ നടത്തി ആ ഷോള് ഉടനടി മാറ്റുകയും ചെയ്തു, തീയണയ്ക്കുകയും ചെയ്തു. വൻ അപകടം ഒഴിവായി. ഗവർണർക്ക് പരിക്കുകളൊന്നുമില്ല. ആശ്രമത്തിലെ പരിപാടിക്കിടെ മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിൽ പുഷ്പങ്ങൾ അർപ്പിക്കുന്നതിനായി കുനിയുന്നതിനിടെ സമീപത്തുണ്ടായിരുന്ന കത്തിച്ചു വെച്ച വിളക്കിൽ നിന്നും കഴുത്തിലിട്ടിരുന്ന ഷോളിലേക്ക് തീ പടർന്നു പിടിക്കുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്നവരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് വൻ അപകടം ഒഴിവായി പോയത്. ചുറ്റുമുള്ളവർ ഷോളിൽ തീ കത്തുന്നു എന്നും പറഞ്ഞപ്പോൾ മാത്രമാണ് ഗവർണറുടെ ശ്രദ്ധയിലും ഇത് പെട്ടത്. എന്തായാലും ഞൊടിയിടയ്ക്കുള്ളിൽ തന്നെ ഗവർണറുടെ കഴുത്തിൽ നിന്ന് ഷോൾ എടുത്തു മാറ്റി. ഷോളിൽ തീ പടർന്ന വിവരം അപ്പോൾ മാത്രമാണ് ഗവർണർ പോലും അറിയുന്നത്. തുടർന്നുള്ള ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. എന്തായാലും ഗവർണറുടെ ഷോളിൽ ഈ ഒരു തീ പിടിച്ചത് അത് പെട്ടെന്ന് തന്നെ ചുറ്റുമുള്ളവരുടെ ഒരു ഇടപെടലും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഇടപെടലും കൊണ്ട് വലിയൊരു അപകടത്തിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുകയാണെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം PV അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും നടത്തിയ ആരോപണങ്ങളിൽ മറുപടിയുമായി ഗവർണർ നേരത്തെ രംഗത്ത് വന്നിരുന്നു. അൻവറിന്റെ ആരോപണങ്ങൾ ഗുരുതരമാണെന്നും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ ഫോൺ ചോർത്തിയ സംഭവം ഗൗരവമേറിയ വിഷയമാണെന്നും ഗവർണർ പ്രതികരിച്ചിരുന്നു. തനിക്ക് പരാതി കിട്ടിയാൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കും, ഫോൺ ചോർത്തലിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്, മറുപടിക്കായി കാത്തിരിക്കുകയാണ് എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു ഗവർണർ നടത്തിയത്. മാത്രമല്ല പൂക്കോട് വെറ്റിനറി കോളേജ് ഡീനിനെയും അസിസ്റ്റന്റ് വാർഡിനെയും തിരിച്ചെടുക്കാനുള്ള തീരുമാനം മരവിപ്പിച്ച നടപടിയിലും ഗവർണർ മറുപടി പറഞ്ഞിരുന്നു. റിപ്പോർട്ടിൽ നിരവധി ആരോപണങ്ങളുണ്ടെന്നും ഇരുവർക്കുമെതിരെ സിദ്ധാർത്ഥന്റെ രക്ഷിതാക്കളും പരാതി നൽകിയിട്ടുണ്ടെന്നും അന്തിമ തീരുമാനം ഇരു വിഭാഗങ്ങളുടെ ഭാഗം കേട്ടതിന് ശേഷമായിരിക്കുമെന്നും സ്റ്റേ നടപടി അന്തിമ തീരുമാനമല്ലെന്നും അടക്കമുള്ള ഒരു പ്രതികരണമായിരുന്നു ഗവർണർ നടത്തിയത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.